हेलो डियर फ्रेंड्स, वेलकम टू लिंसीस लिंक। എല്ലാ കൂട്ടുകാർക്കും ലിൻസീസ് ലിങ്കിലേക്ക് സ്വാഗതം। ലിൻസീസ് ലിങ്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക। അതിനുശേഷം അതിനടുത്തായി തന്നെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക। എന്നാൽ മാത്രമേ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ। ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്। ഓക്കെ, ഇത് കണ്ട റോസൊക്കെ എത്ര ഭംഗിയായിട്ടാണ് പൂത്ത് നിൽക്കുന്നത് അല്ലേ। അന്നേരം റോസ് മാത്രമല്ല, മിക്ക എല്ലാ ചെടികളും പൂക്കാനുള്ളൊരു സീക്രട്ട് ടിപ്പ്, അതായത് നഴ്സറികളിലും ഓരോ ഫാംസിലും ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു നല്ലൊരു ഫെർട്ടിലൈസറാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്। അത് ചെറിയൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, നമ്മുടെ റോസും മറ്റ് എല്ലാ ചെടികളും നല്ലപോലെ പൂക്കുകയും നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും। ഇതൊരു ചെറിയ ഉന്തുവണ്ടിയിൽ നമ്മുടെ വീട്ടിൽ വന്ന് കൊണ്ടുവന്ന ചെടികളാണ്। ഇത് കണ്ട അവരുടെ കയ്യിൽ പോട്ട്സുമുണ്ട്, അതായത് പ്ലാസ്റ്റിക് ചട്ടിയാണ്। ഇത് നല്ല വലിപ്പമുള്ള ചെടിയാണ്, ചട്ടിയാണിത്, കുഴപ്പമില്ല। പക്ഷേങ്കിൽ കുറേ നല്ല ചെടികളും അതുപോലെ തന്നെ വളം, കൊക്കോപ്പീറ്റ്, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഈ വണ്ടിയിലുണ്ട്। ഈ വണ്ടിയിലാണ് ആ വളം പുള്ളി കൊണ്ടുവന്നത്. അന്നേരം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, എന്താണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ പൂത്ത്, എപ്പോഴും നല്ലപോലെ പൂത്ത് നിങ്ങൾ കൊണ്ടുവരുന്നത്? അന്നേരം പറഞ്ഞു, ഈ ഒരു ഫെർട്ടിലൈസർ ഇട്ട് കൊടുത്താൽ മതി, എല്ലാ ചെടിയും നല്ലപോലെ പോകും, പ്രത്യേകിച്ച് റോസിന് നല്ലൊരു വളമാണെന്ന് പറഞ്ഞു। അന്നേരം നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. പത്തുമണിയുടെ ഒരു നല്ല ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇല നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ഇല തന്നെ കാണാൻ നല്ല രസമാണ്. ഇലയുടെ സൈഡ് ഭാഗത്തായിട്ട് നല്ലൊരു പിങ്കിഷും അതുപോലെ തന്നെ വൈറ്റും ഷെയ്ഡുണ്ട്. നല്ലൊരു ഡിസൈനാണ് അതിൻ്റെ ആ ഇലകൾക്കുള്ളത്. അതുപോലെ തന്നെ അതിൽ ഒരു ചെറിയ പിങ്ക് കളറ് പൂവും ഉണ്ടാകുന്നുണ്ട്. അത് നല്ലതാണ്. അതുപോലെ തന്നെ ഒരുപാട് നല്ല ചെടി, അതുപോലെ റോസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. റോസിൻ്റെ ആ റെഡ് കളർ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. അതുപോലെ തന്നെ വേറൊരു കളറ്, ഇതിൻ്റെ പൂവിൻ്റെ വലിപ്പം തന്നെ കണ്ടാൽ ഒത്തിരി അട്രാക്റ്റീവായിട്ട് തോന്നും. നല്ല വലിപ്പമുള്ള പൂവ്. അന്നേരം ഇതിൻ്റെ പ്രത്യേകിച്ച് ഞാൻ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഈ വളം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ മറ്റ് വീഡിയോസ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉള്ളിയുടെ ഫെർട്ടിലൈസർ, പിന്നെ പച്ച ഇല കൊണ്ടുണ്ടാക്കുന്ന ഫെർട്ടിലൈസർ, ഇതൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇത് നല്ലതുപോലെ പൂക്കും. പക്ഷേ ഇത് നഴ്സറിക്കാർ അവർ എങ്ങനെയാണ് ആർട്ടിഫിഷ്യലായിട്ടുള്ള വളങ്ങൾ ഉപയോഗിച്ചാണ് ഇങ്ങനെ പൂ പുഷ്പിച്ച് നിർത്തിയേക്കുന്നത്. അന്നേരം ആ ഒരു വളമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, നമ്മുടെ കോളിഫ്ലവറിൻ്റെ വേറൊരു ഇങ്ങനൊരു ജസ്റ്റ് ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടി ചെടി പോലെ വളർത്തുന്ന ചെടിയാണ്. കോളിഫ്ലവറിൻ്റെ പോലത്തെ വേറൊരു ചെടിയാണെന്ന് തന്നെ പറയാം. ഇത് ഈറ്റബിൾ, നമുക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല, ജസ്റ്റ് കാണാൻ വേണ്ടി ഭംഗിക്ക് നിർത്തുന്ന ചെടിയാണ്. ഈ ചെടികളെല്ലാം ഈ ഒരു ഉന്തുവണ്ടിയിലാണ് ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ചട്ടി മുതൽ അതുപോലെ കൊക്കോപ്പീറ്റ് വേണ്ട, കൊക്കോപ്പീറ്റ്, പിന്നെ വളമ എല്ലാം ഉണ്ട്. അന്നേരം പുള്ളി വേണമെങ്കിൽ ഇത് നമുക്ക് ചട്ടിയിലെല്ലാം ഫില്ല് ചെയ്ത് നിറച്ച് നട്ടും തരും, അങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. പുള്ളിയാണ് പറഞ്ഞത് ഈ ഒരു റോസ് മിക്സ് എന്നാണ് ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ പേര്. ഇതിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ പൂക്കുകയും ചെയ്യും, ചെടി നല്ല ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും. ഇത് ഓരോ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പിടി വീതം എല്ലാ ചെടിക്കും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഈ വളത്തിൽ ധാരാളം നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, ചെടി പൂക്കാൻ ആവശ്യമായ എല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം നിങ്ങൾക്ക് ഈ ഒരു വളം വേണമെങ്കിൽ ഏതെങ്കിലും നഴ്സറിയിൽ ചെന്നാൽ മതി, അവിടെ റോസ് മിക്സ് എന്ന് ചോദിച്ചാൽ മാത്രം മതി എന്നാണ് പുള്ളി പറയുന്നത്. അന്നേരം റോസ് മിക്സ് എന്ന് പറയുന്ന വളമാണ് എസ്പെഷ്യലി നമ്മുടെ റോസാ പൂക്കൾ, അതുപോലെ ഡാലിയ, സീനിയ, അങ്ങനെ നിറയെ ചെടികൾ, ഇതൊക്കെ പൂക്കാൻ ഈ ഒരു വളം നന്നായിരിക്കും. ജമന്തി പൂക്കാൻ ഒക്കെ ഇത് നല്ലൊരു മിക്സാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഈ ഒരു വളം ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഒരു പാക്കറ്റ്. ഇതാണ് റോസ് മിക്സ് എന്ന് പറയുന്ന ഈ ഒരു വളം. ഇതിൻ്റെ അകത്ത് കുറേ പൂക്കൾ കാണിച്ചിട്ടുണ്ട്. ഇത് ഇതുപോലുള്ള എല്ലാ പൂക്കുന്ന ചെടികൾക്ക് നല്ലതാണ് ഈ ഒരു വളം. എസ്പെഷ്യലി ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വളമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടില്ലേ, കാക്ടസ് പോലുള്ള ചെടികൾക്കും ഇതും പൂത്ത് നിൽക്കുകയാണ്. ഈ ഒരു ചെറിയ ചെടിക്ക് 500 രൂപയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് അല്ലെങ്കിൽ സാധാരണയായി തന്നെ ഇച്ചിരി വിലയുള്ളതാണ്. അതുപോലെ തന്നെ ചെറിയ സക്കുലൻസ് ഇതുപോലുള്ളതൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണ്. ഇതിനും 400 രൂപയാണ് പറഞ്ഞത്. ചെടികൾക്ക് ഇത് ഈ ടൈപ്പിനൊക്കെ നല്ല വിലയാണ്.
കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഒക്കെ വെക്കാൻ പറ്റിയതാണ്. പിന്നെ ജേഡ് ഡ്വാർഫ് ജേഡ് പ്ലാന്റ് ആണിത്. ഇതും നല്ല ഇൻഡോർ, വളരെ നല്ല ഒരു ഇൻഡോർ പ്ലാന്റ് ആണിത്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, അതുപോലെ ഒത്തിരി കെയറും വേണ്ടാത്ത, വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ ഒരു ജേഡ് പ്ലാന്റ്. അതുപോലെ സീനിയ ഒക്കെ അത് ഒത്തിരി നല്ല പൂത്തിരിക്കുന്നത്, അത് ഞാൻ വാങ്ങിച്ചു. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അതിൻ്റെ പൂക്കൾ, അതുപോലെ ജമന്തിയ ഒക്കെ ഒത്തിരി ഭംഗിയുള്ള ചെടികൾ, ഒത്തിരി പൂക്കുന്ന ഡാലിയ, ഇതിൻ്റെയൊക്കെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാതിരിക്കത്തില്ല. അതുപോലെ പൂക്കളുള്ള ചെടികളാണ് ഇതൊക്കെയും. ഇത് നമ്മൾ കൊണ്ടുവച്ചതിന് ശേഷം നല്ലതുപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നാൾ നിൽക്കുന്ന ചെടികൾ തന്നെയാണ്. കുറേ പേര് പറയാറുണ്ട് അവർ കടയിൽ നിന്ന് നേഴ്സറിയിൽ നിന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു, പിന്നീട് അത് ഉണങ്ങിപ്പോയി മഞ്ഞളിച്ചു പോയി എന്നൊക്കെ. പക്ഷെ അതൊന്നും ഒരു ശരിയായ ഒരു കാര്യമല്ല. നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചു അതേപോലെ കെയറും കൊടുത്ത് നല്ലതുപോലെ വാട്ടറിങ്ങും സൺലൈറ്റ് അതുപോലെ നല്ല ഫെർട്ടിലൈസർ, അതിൻ്റെ ലീഫൊക്കെ ഇൻസെക്ട്സ് ഒന്നും കുത്താതെ നോക്കുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിട്ട് നമുക്ക് വീട്ടിൽ. ഇത് വൈറ്റ് ഡാലിയാണ് വളരെ, ഇതുപോലെ ഈ ഡാലിയൊക്കെ കാണാൻ ഒത്തിരി ഭംഗിയാണെന്നും ഈ ചെടികളൊക്കെ നമ്മൾ അതുപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ പൂക്കളൊക്കെ കണ്ടാൽ ആർക്കാ വാങ്ങാൻ തോന്നാത്ത അല്ലേ. ഈ ഡാലിയായ അതുപോലെ തന്നെ വേറെ ഈ ഒരു ഞാൻ കാണിച്ചുതരാം. ഇത് ഞാൻ വാങ്ങിച്ചു, ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ്. നല്ല പൂക്കൾ കാണാൻ ഒത്തിരി ഭംഗിയാണ്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഇത് വളരെ ഈസി ആയിട്ട് അതിൻ്റെ പൂ, അതുപോലെ തന്നെ വേറൊരു പ്ലാന്റാണ് ഈ റെഡ് ലീഫുള്ള പ്ലാന്റാണ്, ക്രിസ്മസ് പ്ലാന്റ് എന്ന് പറയും. അത് എസ്പെഷ്യലി ഡിസംബർ നവംബർ ഡിസംബർ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലതുപോലെ പൂത്ത് വരുന്ന ഒരു ചെടിയാണത്. ഇത് ഡാലിയ, ഡാലിയ നമ്മൾ നടുമ്പോൾ അതിൻ്റെ കിഴങ്ങ് നട്ടാലാണ് പുതിയ പുതിയ ചെടികൾ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ പ്രൊപ്പഗേഷൻ അതിൻ്റെ ആ കിഴങ്ങ് നട്ടാണ് ഉണ്ടാക്കാറ്. അങ്ങനെ ഒരുവിധം ഈ സീനിയായ ഒക്കെ നമുക്ക് ഇതിനൊക്കെ ഏകദേശം 80 rupees മാത്രമേ ഉള്ളൂ. ജമന്തിക്ക് അതിന് 80 rupees ഉള്ളൂ. അതുപോലെ ഈ പ്ലാന്റിന് 200 rupees ആണ് പുള്ളി പറഞ്ഞത്. അങ്ങനെ പല പല പ്രൈസ്. ഈ ഇതിന് കവറിൽ വെച്ചിരിക്കുന്നതിന് കുറച്ചുകൂടി 500 എന്നാണ് പറഞ്ഞത്. അങ്ങനെ കുറേ നല്ല പ്ലാന്റ്സ് ഉള്ള കുറേ ചെടികളാണ് ഈ ഒരു ചെറിയ. അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചിയയുടെ തൈയുണ്ട്, അങ്ങനെ കുറേ തൈകളുള്ള ഒരു ചെറിയ ഉന്തുവണ്ടി. ഇത് കാണാൻ തന്നെ ഒത്തിരി ഭംഗിയാണ്, ചെടിയുമായിട്ട് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, താങ്ക് യു ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ് ലിൻസീസ് ലിങ്ക്. സീ യു നെക്സ്റ്റ് വീഡിയോ. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബൈ.